ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അടിപൊളി ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ്റെ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്, ചിക്കൻ ചുക്ക. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് 2 സവാള ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് 1 ടീസ്പൂൺ 1.25 ടീസ്പൂൺ മതിയാകും. പിന്നെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഓയിൽ. ഇത്രയും ഐറ്റം മതി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാനായിട്ട്. ഇവിടെ ഞാൻ 500 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലോട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ പറഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പൊടികളെല്ലാം കൂടെ നമുക്ക് ചേർക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിലുപരി നല്ല ടേസ്റ്റിയാണ്. കാരണം നമുക്ക് സവാള വരുന്ന ആ ഒരു ടൈം മാത്രമേ, വറുത്തെടുക്കുന്ന ടൈം മാത്രമേ വരുന്നുള്ളൂ. കാരണം പൊടികളും എല്ലാം നമുക്ക് പിന്നെ മിക്സ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂൺ 1.25 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഗരം മസാല 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇടുക, കറിവേപ്പില ഇടുക. അതുപോലെ ഓയിൽ ഞാനിവിടെ 5-6 ടീസ്പൂൺ ഞാൻ ഒഴിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ ഒരു ഓയിലാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇടാം. അപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ പിടിക്കണം, എല്ലായിടത്തും നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. 10 മിനിറ്റ് നമുക്ക് എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചു. അപ്പോൾ നമുക്കിനി 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഒരു ചട്ടിയിലോട്ട് നമുക്ക് ഇത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഓയിൽ ജസ്റ്റ് ഒന്ന് തടവിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ഇടയ്ക്ക് മൂടി വെച്ച് വേവിക്കുക. ഓയിലാണ് കുക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു ചിക്കനിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങുന്നതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിക്കുന്നില്ല. അപ്പം വെള്ളം ഒട്ടും ഒഴിക്കാതെ നമ്മൾ ആ ഓയിലിൽ കിടന്നിട്ടാണ് ഇത് വെന്തത്. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ചുക്കയൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അടിപൊളി ഒരു ഡിഷുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ, താങ്ക് യു.